പാട്ടുകളെ ഏറെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. ഏത് ഭാഷയിലെ ഏത് തരം പാട്ടുകളും പാടുവാനും ആസ്വദിക്കുവാനും മലയാളികൾക്ക് ഏറെ ഇഷ്ടവുമാണ്. ഒരു കാലത്ത് ആൽബം പാട്ടുകൾക്ക് മലയാളികളുടെ ഇടയിലുണ്ടായിരുന്ന സ്വാധീനം വളരെ വലുതായിരുന്നു. ആൽബത്തിലൂടെ അഭിനയത്തിലേക്കും സിനിമയിലേക്കും ഒക്കെ എത്തിയ നിരവധി ആളുകളുണ്ട്. ഇപ്പോഴും സിനിമാ സീരിയൽ ലോകത്ത് സജീവമായ പലരും മുൻപ് ഹിറ്റ് ആൽബം പാട്ടുകളിലൂടെയൊക്കെ ശ്രദ്ധേയരായവരാണ്. അങ്ങനെ വന്നവരിൽ മുൻനിരയിൽ തന്നെയുള്ള നടിയാണ് ലെന. നിരവധി ഹിറ്റ് ആൽബം സോങ്ങുകളിൽ ലെന അഭിനയിച്ചിട്ടുമുണ്ട്. ലെന അഭിനയിച്ചു ഒരു കാലത്ത് വലിയ തരംഗമായി മാറിയ പാട്ടായിരുന്നു ഇഷ്ടം എനിക്കിഷ്ടം എന്ന പാട്ട്. അന്ന് കൈരളി വി ചാനലിലെ ഡ്യൂ ഡ്രോപ്സ്, ഏഷ്യാനെറ്റ് പ്ലസിലെ മിസ്റ്റ് പോലെയുള്ള പരിപാടികളിൽ സ്ഥിരം കേൾക്കുന്ന പാട്ടായിരുന്നു ഇഷ്ടം എനിക്കിഷ്ടം എന്ന പാട്ട്. ഈ പാട്ടിന് അന്നും ഇന്നും ഏറെ ആരാധകരുമുണ്ട്. ഈ ഹിറ്റ് പാട്ട് പാടിയത് സൂപ്പർ ഹിറ്റ് ഗായകനും സംഗീത സംവിധായകനുമായ ശങ്കർ മഹാദേവനാണ്. ശങ്കർ മഹാദേവൻ മലയാളത്തിൽ ആദ്യമായി പാടിയ പാട്ടെന്ന പ്രത്യേകതയും ഈ മനോഹരമായ പ്രണയഗാനത്തിന് സ്വന്തമാണ്. ഈ ഒരു പാട്ടിലൂടെ ലെന പ്രേക്ഷക പ്രീതി നേടിയെടുക്കുകയുണ്ടായി. ഇന്ന് കാണുന്ന നിലയിലുള്ള വലിയ താരമായി മാറുകയായിരുന്നു. കൈ നിറയെ സിനിമകളും ധാരാളം പുരസ്കാരങ്ങളും നടി തേടിയെത്തി. എന്നാൽ അന്ന് ആ പാട്ടിൽ ലെനയ്ക്കൊപ്പം അഭിനയിച്ചിരുന്ന നായകൻ എവിടെ പോയി എന്ന് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാകും. പലപ്പോഴും പലരും ആകാംക്ഷയോടെ ചോദിക്കാറുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. 22 വർഷങ്ങൾക്കിപ്പുറം ആ ഹിറ്റ് ആൽബത്തിലെ ഹിറ്റ് നായകൻ ആരാധകർക്കായി തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചെത്തുകയാണ്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പാട്ടിലെ നായകൻ സുമേഷ് തന്റെ മനസ്സ് തുറക്കുന്നത്. 22 വർഷങ്ങൾക്കിപ്പുറമാണ് സുമേഷ് ഒരു അഭിമുഖത്തിന് എത്തുന്നത് പോലും. താൻ അഭിനയത്തിൽ നിന്ന് പാടെ പിന്മാറുവാനുണ്ടായ കാരണവും സുമേഷ് പങ്കുവെക്കുന്നുണ്ട്. പുറത്തു വരാത്തതൊക്കെയായി ഏകദേശം 10-12 ആൽബങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സുമേഷ് പറയുന്നുണ്ട്. അങ്ങനെ അഭിനയിക്കുവാനുള്ള ആഗ്രഹം മനസ്സിലേക്ക് കടന്നു വന്നു. അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ആ ഒരു മീഡിയയുടെ ഏഴയിലെത്താൻ നമുക്ക് എത്തുവാൻ പറ്റില്ല എന്ന് മനസ്സിലായെന്നും സുമേഷ് പറയുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യമല്ല, ഇന്ന് നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. കുറഞ്ഞത് സീരിയലിലെങ്കിലും ചെറിയ അവസരമെങ്കിലും കിട്ടിയേനെ. അന്ന് ചില മാസികകളിലൊക്കെ തന്റെ എഴുത്തുകൾ വന്നിരുന്നുവെന്നും അത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ 1-2 സംവിധായകർ ചെറിയ ചെറിയ വേഷങ്ങൾ തന്നിരുന്നുവെന്നുമാണ് സുമേഷ് പറയുന്നത്. പിന്നീട് താൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്ന തരത്തിൽ ഇത്തിരി നല്ല ഒരു വേഷം തനിക്കൊരു സിനിമയിൽ ലഭിക്കുകയുണ്ടായെന്നും സുമേഷ് പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇന്നത്തെ ഒരു സൂപ്പർ താരത്തിന്റെ സിനിമയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റ് വേഷമായിരുന്നു. അതൊരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഷൂട്ടുള്ള രംഗമായിരുന്നു. ട്രെയിനൊക്കെ വാടകയ്ക്കെടുത്ത് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള സിനിമ കൂടിയായിരുന്നു അത്. ഞാൻ അതിന്റെ നായികയുടെ കൂടെ പ്രാക്ടീസ് ഒക്കെ ചെയ്തിരിക്കുകയായിരുന്നുവെന്നും സുമേഷ് പറയുന്നുണ്ട്. ഷൂട്ട് തുടങ്ങാനായി മേക്കപ്പ് ഒക്കെ ഇട്ട് ഇരിക്കുകയായിരുന്നു. അവസാന നിമിഷം പ്രൊഡക്ഷനിൽ നിന്നും ഞാനല്ല ആവേശം ചെയ്യുന്നത്, എന്നെ വെച്ച് റിസ്ക് എടുക്കാനാകില്ല എന്നും വേറെ ഒരാളാണ് ആവേശം ചെയ്യുന്നതെന്നും അറിയിച്ചു. ആ മേക്കപ്പ് തുടച്ചത് എന്റെ മനസ്സിൽ നിന്നും കലയെ തുടച്ചു കളയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ നാട്ടിൽ ഇത്തിരി പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തി കൂടിയാണ്. പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരികയും ജയിക്കുകയും ചെയ്തു. അതോടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി മാറിയെന്നും സുമേഷ് പറയുന്നുണ്ട്. വേഷം ഖദറായെന്നും സുമേഷ് പറയുന്നു. സത്യത്തിൽ ആ ഒരു ആൽബത്തിൽ അന്ന് അഭിനയിക്കേണ്ടിയിരുന്നത് സുന്ദരനായ ഒരു നടനായിരുന്നു. അയാൾ എത്തപ്പെടാത്തതിനാലാണ് തനിക്ക് ചെയ്യേണ്ടി വന്നതെന്നാണ് സുമേഷ് പറയുന്നത്. പ്രണയം എന്നായിരുന്നു ആൽബത്തിന്റെ പേര്. ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും ടോപ്പ് 10 സിംഗേഴ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു എന്നതായിരുന്നു ആ ഒരു ആൽബത്തിന്റെ പ്രത്യേകതയെന്നും സുമേഷ് പറയുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.